നമസ്കാരം, പത്മാസ് കുസൈനിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എന്താണ് ഉണ്ടാക്കാൻ പോണതെന്ന് വെച്ചാൽ ലെമൺ റൈസാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ സാധാരണ ഇതും ഇന്നലെ ഞാൻ കഴിഞ്ഞൊരു ദിവസം പിന്നെ കോക്കനട്ട് റൈസ് ഉണ്ടാക്കിയിരുന്നു. അതുപോലെ തന്നെയാണ് ഈ അതിൻ്റെ വേറൊരു വകഭേദം തന്നെയാണ് ലെമൺ റൈസും. അപ്പോൾ ഇത് ചോറ് വയ്ക്കുമ്പോൾ നമുക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് വേവിച്ചെടുത്ത ചോറാണിത്. പിന്നെ ഇതിന് വേണ്ടത് നാരങ്ങ നീര്, കശുവണ്ടി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഇത്ര നല്ലെണ്ണ. ഇതിന് നല്ലെണ്ണയാണ് നമ്മൾ ഈ ചോറൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കേണ്ടത് എപ്പോഴും. ഇതാ ഇനി ഇതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് താളിക്കാൻ വേണ്ടത് കടലപ്പരിപ്പും കടുകും വറ്റൽമുളകുമാണ് താളിക്കാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം നമുക്കിത് നന്നായിട്ട് ഇതിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ചോറ് വെക്കുമ്പോൾ തന്നെ കുറച്ച് ഉപ്പ് കൂടുതലിടണം കേട്ടോ. നമ്മൾ ചോറ് വാർക്കുമ്പോൾ കഞ്ഞിവെള്ളം ധാരാളം ഉണ്ടാവുമല്ലോ. അപ്പോൾ സാധാരണ ഇത്രയും ആവശ്യത്തിനുള്ള ഉപ്പല്ല ഇടേണ്ടത്, കുറച്ച് കൂടുതൽ ഉപ്പ് ഇടണം. കഞ്ഞിവെള്ളത്തിലൂടെ ഉപ്പെല്ലാം പോവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത്തിരി കൂടുതൽ ഉപ്പ് ഇട്ട് വേണം ചോറ് വാർക്കാൻ. കടലപ്പരിപ്പും കടുകും വറ്റൽമുളകും നന്നായി മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കണം. എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ ഒരു വിഭവമാണ് കേട്ടോ. നമുക്കിതുപോലെ യാത്രയൊക്കെ പോകുമ്പോഴും ഒക്കെ കേടുകൂടാതെ കൊണ്ടുപോകാൻ പറ്റിയൊരു ചോറാണ്. അതുപോലെ ഈ ചോറൊക്കെ അധികം വെന്ത് പോകരുത്, ഒരല്പം വേവ് കുറഞ്ഞിട്ട് വേണം നമുക്കത് വാർത്തെടുക്കാൻ. കുട്ടികൾക്ക് ലഞ്ച് ബോക്സായിട്ട് കൊടുത്തയക്കാം. അതേപോലെ യാത്രകൾ എല്ലാത്തിനും പറ്റിയൊരു വിഭവമാണ്. എല്ലാം നന്നായിട്ട് വേണ്ട ചുവന്ന് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്കിതാ പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ ചോറും. നാരങ്ങ ഒരു പകുതി നാരങ്ങയുടെ മുറിയാണ് ഞാനിതെടുത്തിരിക്കുന്നത്. പുളി അനുസരിച്ച് നാരങ്ങയുടെ നേരി ഉപയോഗിച്ചത്. ഇനി ഇതൊരു ചെറിയ തീയിൽ ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ചാൽ അടയ്ക്കണ്ട, ഇങ്ങനെ തന്നെ ചെറുതായിട്ട് വെച്ചു. ഇനി അഞ്ചാറ് കശുവണ്ടി നെയ്യിൽ വറുത്താണ്. അപ്പം നമ്മുടെ ലെമൺ റൈസ് തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുക, ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തന്നെ അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പം തന്നെ കാണാൻ പറ്റും. ഹാവ് എ ഗുഡ് ഡേ.